ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ചുമയും കഫക്കെട്ടും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് ജീരകം, ചുക്ക്, തിപ്പല്ലി, കുരുമുളക് എന്നിവയാണ്. ഞാനിവിടെ എല്ലാം ഓരോ സ്പൂൺ വീതമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് അരിയും കൽക്കണ്ടവുമാണ്. ഇതിൽക്ക് എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അരി ചേർക്കുന്നത്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ ചുക്ക്, കുരുമുളക്, ജീരകം, തിപ്പല്ലി എന്നിവ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അരിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് 3-4 മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഒറ്റമൂലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. രാവിലെയും വൈകുന്നേരം ഓരോ സ്പൂൺ വീതം കഴിച്ചാൽ മതി. എത്ര പഴകിയ ചുമയാണെങ്കിലും പെട്ടെന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.